ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബി ക്യൂക്ക് റെസിപ്പീസ്. ഇന്നും കുറച്ച് ഓണ വിഭവങ്ങളുടെ റെസിപ്പീസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ 8 വിഭവങ്ങളുടെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള 7 എണ്ണത്തിൻ്റെ റെസിപ്പീസാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് കട്ടിപ്പരിപ്പ് കറിയാണ്. സദ്യയിൽ ഒഴിവാക്കാനാവാത്ത ഒന്ന് തന്നെയാണ് കട്ടിപ്പരിപ്പ് കറി, അല്ലേ? അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് 1/4 കപ്പ് ചെറുപയർ പരിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. ഇത് കളറ് മാറിപ്പോവാതെ വേണം വറുത്തെടുക്കാനായിട്ട്. കളറ് മാറി തുടങ്ങുന്ന ആ സമയത്ത് ഇത് ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കാം. ഇതൊന്ന് ചൂടാറി വരുമ്പോഴേക്കും ഇതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. പരിപ്പ് വളരെ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ 2 ടേബിൾ സ്പൂൺ തേങ്ങ മതി. ഇതിലേക്കൊരു ചെറിയ പച്ചമുളകും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഇതിൻ്റെ 2 ഇരട്ടി വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇതിലേക്ക് 2 നുള്ള് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. ഇത് തിളച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇനി കുക്കർ അടച്ച് ഒരു 4 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. 4 വിസിൽ വന്നതിന് ശേഷം പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പരിപ്പ് നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടി ചേർക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ചേർക്കുകയാണ്. ഈ പരിപ്പ് കറി തണുക്കുമ്പോഴേക്കും വല്ലാതെ അങ്ങ് കട്ടിയായി പോവും. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വല്ലാതെ അങ്ങ് തിളച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് കഴിക്കാത്തവർക്ക് വെളിച്ചെണ്ണ ചേർക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഞാനിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ചൂടാറി കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പരിപ്പ് കറി ഇരിക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ടിപ്പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സീഡും കൂടി എടുക്കുന്നുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കാം. 2 പച്ചമുളക് കൂടി ചേർക്കുകയാണ്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. കറിവേപ്പിലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാനായിട്ട് 4 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ എടുക്കുകയാണ്. ഇതിലേക്ക് 2 പച്ചമുളക് ചേർക്കാം. 1/2 ടീസ്പൂണോളം ചെറിയ ജീരകം ചേർക്കാം. പിന്നെ മാമ്പഴ പുളിശ്ശേരിയുടെ സ്വാദ് കൂടാനായിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം പഴുത്ത മാങ്ങ കൂടി ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് തന്നെ ഇത് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ മാങ്ങ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒന്ന് തിള വന്ന് തുടങ്ങിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം 3 ടേബിൾ സ്പൂണോളം തൈര് ചേർക്കാം. അതിനുശേഷം ഇതിലേക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാണ് വേണ്ടത്. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് കൂട്ടുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കൂട്ടുകറി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇന്നലെ രാത്രി കടല വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ വേണ്ടത് കായയും ചേനയുമാണ്. കടല നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കായ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചേനയും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരേ അളവ് തന്നെയാണ് എടുക്കുന്നത്. ഇനി ഇതൊരു ചട്ടിയിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിനായിട്ട് കായയും ചേനയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. കടല വെന്ത് കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്ന് കായയും ചേനയും അതിലേക്കിട്ട് ഒറ്റ വിസിൽ വരുത്തി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർക്കുന്നത്. ഇതിന് കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് മുൻപിൽ നിൽക്കേണ്ടത്. പാകത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു തേങ്ങ ചിരകിയത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ 1/3 ഭാഗം മതി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട്. ബാക്കി നമുക്ക് വറുത്തിടാനായിട്ട് എടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്ന കായയും ചേനയും കടലയും ഒക്കെ നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല നമ്മുടെ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇത് കുറച്ച് കുറുകി തന്നെയാണ് ഇരിക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വരാനായിട്ട് തുടങ്ങുമ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാണ് വേണ്ടത്. അതിനായിട്ട് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂണോളം ഉഴുന്നുപരിപ്പാണ് ചേർക്കുന്നത്. കടുക് ചേർക്കുന്നില്ല. കടുക് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിരകിയ തേങ്ങ ചേർത്ത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ ചിരകിയ തേങ്ങ നല്ല ബ്രൗൺ കളറാക്കി വറുത്തിട്ടാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കൂട്ടുകറിക്ക്. ഇപ്പോൾ ഇതാ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഞാനിത് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും അവസാനം കുറച്ച് കറിവേപ്പില കൂടി മുറിച്ച് ഇതുപോലെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് പുളിയിഞ്ചിയാണ്. പുളിയിഞ്ചി എന്നും ഇഞ്ചിപ്പുളിയെന്നും ഒക്കെ പറയും. പുളിയിഞ്ചി ഇല്ലാതെ എന്ത് സദ്യ അല്ലേ. ഇതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കുറച്ച് പുളിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിതൊക്കെ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 4 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ബ്രൗൺ കളറായി വന്നതിന് ശേഷം തീ നല്ലപോലെ കുറച്ച് വെക്കുക. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടി ചേർക്കാം. എന്നിട്ടൊരു 10 സെക്കൻഡ് വഴറ്റിയെടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ കുതിരാനായിട്ട് വെച്ചിരുന്ന വാളൻപുളി ഉണ്ടല്ലോ, അത് ഞാൻ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. പുളിവെള്ളത്തിൽ ഉപ്പുണ്ടാവും. അപ്പോൾ ഇനി ഇത് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. ആവശ്യത്തിന് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാം. ഞാനിപ്പോൾ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂണോളം ശർക്കര പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് രസം തയ്യാറാക്കിയാലോ. ഇതിനായിട്ടിതാ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി എടുത്തിട്ടുണ്ട്. ഇത് കുതിരാനായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ രസം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്. ഇനി വേണ്ടത് കുരുമുളകാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. പിന്നെ വേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ 8 കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം കൈകൊണ്ട് ഒന്ന് ക്രഷ് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടുകയോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കുകയോ ചെയ്യാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നേരത്തെ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടിയുള്ള ആ കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ തിളച്ച് ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ പരിപ്പ് ചേർത്തിട്ടില്ല. പരിപ്പ് ചേർക്കണം എന്നുള്ളവർക്ക്
സാമ്പാറിന് പരിപ്പ് വേവിക്കുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് എളുപ്പത്തിൽ ഒരു ഇഞ്ചിത്തൈര് ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ഞാനിവിടെ 5 ടേബിൾ സ്പൂണോളം തൈര് കട്ടയൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങയും കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും 1/4 ടീസ്പൂൺ ജീരകവും കുറച്ച് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്കൊരു വറവിനായിട്ട് മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂണോളം ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് ചൂടാക്കി എടുക്കാം. തേങ്ങയുടെ അരപ്പ് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? അടുത്തത് സാമ്പാറാണ്. സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ഓണസദ്യയിൽ സാമ്പാറില്ലാതെ എന്ത് സദ്യ അല്ലേ? അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഇത് ഇടുകയാണ്. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പോളം തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് ഒരു 4 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വാളൻപുളിയാണ്. 1 നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി കുതിരാനായിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ക്യാരറ്റ്, പൊട്ടാറ്റോ, മുരിങ്ങക്കായ, വഴുതനങ്ങ, 1/2 കഷ്ണം തക്കാളി, പിന്നെ 2 വെണ്ടയ്ക്ക, കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. 4 വിസിൽ വന്നതിന് ശേഷം പ്രഷറൊക്കെ പോയിട്ടുണ്ട്. പരിപ്പ് ഇതാ നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. തക്കാളിയും വെണ്ടയ്ക്ക ഒഴികെ ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 2 പച്ചമുളകും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് 1 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് 1/2 കപ്പ് തേങ്ങ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. 3 ചെറിയ ഉള്ളി അരിഞ്ഞതും 2 വെളുത്തുള്ളി കീറിയതും കൂടി ചേർക്കുകയാണ്. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. കുറച്ച് കറിവേപ്പില ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 2 നുള്ള് കടുക്, 2 നുള്ള് ഉലുവ, 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, 1/4 ടീസ്പൂണോളം തുവരപ്പരിപ്പ്, 1 ടീസ്പൂണോളം കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ കായത്തിൻ്റെ പൊടി 1 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ തേങ്ങയുടെ അരപ്പിലാണ് നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ വറുത്തെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനാണ് ആദ്യം ഒന്ന് വാട്ടിയെടുക്കുന്നത്. വെണ്ടയ്ക്ക വാടി വന്നതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചിരകിയ തേങ്ങയും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ തീ നല്ലതുപോലെ കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറികൾ ചേർത്ത് 1 വിസിൽ വന്നതിന് ശേഷം കുക്കർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് തുറന്ന് നോക്കാം. ഇതിലേക്ക് ഇനി വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കഷ്ണങ്ങളാക്കിയ തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം ഈ വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന പുളിയുണ്ടല്ലോ, അത് ഞാൻ പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ
അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് വെള്ളം ആവശ്യമാണെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു 4-5 മിനിറ്റ് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന തേങ്ങയിലെ മിക്സിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലേക്ക് നല്ലപോലെ ഇറങ്ങണം. ഞാനിതിലേക്ക് സാമ്പാർ പൊടിയൊന്നും ചേർത്തിട്ടില്ല. സാമ്പാർ പൊടിയിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തേങ്ങ വറുക്കുമ്പോൾ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് 5 മിനിറ്റ് ഇത് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിടാം. പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാം. 2 നുള്ള് ഉലുവയും കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഇതൊന്ന് മൂപ്പിച്ച് നമ്മുടെ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി സാമ്പാറല്ലേ. അപ്പോൾ നിങ്ങൾ ഇതുവരെ സാമ്പാർ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കിയാൽ നിങ്ങൾ പിന്നെ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. വറുത്തിട്ടതിന് ശേഷം 1 മണിക്കൂറെങ്കിലും നമുക്കിത് അടച്ചു വയ്ക്കാം. നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം സാമ്പാർ എടുക്കാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുക. അപ്പോൾ ഇന്നത്തെ 7 വിഭവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ ഞാനിട്ട 8 വിഭവങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടി കണ്ടു നോക്കണേ. ഇതാ നമ്മുടെ സാമ്പാർ കണ്ടില്ലേ, അടിപൊളിയല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു. ബൈ ബൈ. ഹാപ്പി ഓണം.